തബൂക്ക് യുദ്ധത്തിലേക്ക് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ തബൂക്കിലേക്ക് പോകാൻ കഴിയാത്ത സ്വഹാബിമാരുണ്ടായിരുന്നു മദീനയിൽ. ഖുർആൻ തന്നെ സൂറത്തുൽ അൻഫാലിലും തൗബയിലും ഒക്കെ ആ വിഷയം സൂചിപ്പിച്ചു. അവർ പറഞ്ഞു, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾക്ക് പോരാൻ ഒട്ടകമില്ല നബിയെ, ഞങ്ങൾ എന്തു ചെയ്യും? തങ്ങൾക്കും അവർക്കൊരു വാഹനം സംഘടിപ്പിച്ചു കൊടുക്കാൻ തങ്ങളെ കൊണ്ടുമായില്ല. അവരുടെ കണ്ണുകൾ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ചാലിട്ടൊഴുകുന്നു. ഞങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദന കൊണ്ട് അങ്ങനെ മദീനയിൽ നിൽക്കുന്ന ആളുകളെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞു, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന അഖ്വാമൻ ഖലഫനാ ഫിൽ മദീന, ഖലഫനാ ബിൽ മദീന, മദീനയിൽ ഇരിക്കുകയും നമ്മളോടൊപ്പം വരാൻ കഴിയാതിരിക്കുകയും ചെയ്ത ചില ആളുകൾ, മാ സലഖ്നാ ശഅബൻ വലാ വാദിയൻ ഇല്ലാ വഹും മഅനാ. സ്വഹാബിമാരെ, ഏതെല്ലാം മലഞ്ചെരിവിലൂടെ നമ്മൾ യാത്ര പോയിട്ടുണ്ടോ, ഏതെല്ലാം മലകൾ നമ്മൾ കയറിയിട്ടുണ്ടോ, തബൂക്കിലേക്ക് 1500 കിലോമീറ്റർ മദീനയിൽ നിന്ന് പോകണം ജോർഡാനിൻ്റെ ഭാഗത്തേക്ക്. കടുത്ത ചൂട്, ജൂൺ ജൂലൈ മാസത്തിലാണ് തബൂക്ക് യുദ്ധം നടന്നത്, കടുത്ത ചൂടുള്ള സമയമായിരുന്നു. കുറേ മുനാഫിക്കങ്ങൾ പിന്മാറി, ഞങ്ങളെ കൊണ്ട് കഴിയില്ല ചൂടിലൊന്ന് യാത്ര ചെയ്യാൻ. രാവും പകലുമില്ലാതെ അവർ യാത്ര ചെയ്തു. ആ യാത്രയിൽ അഷ്റഫുൽ ഖൽക്ക് തങ്ങളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ ജീവിതത്തിൽ അവസാനം തങ്ങൾ സംബന്ധിച്ച ഒരു യാത്രയാണിത്. ഒരു യുദ്ധമുണ്ടായിട്ടില്ല, യുദ്ധമുണ്ടായില്ല അവിടെ. അവർ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്, അൽഹംദുലില്ലാ, യുദ്ധമുണ്ടായില്ല. പക്ഷേ ഒരു യുദ്ധത്തിൻ്റെ സാധ്യത അവിടെ ഉണ്ടായിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തങ്ങളും സ്വഹാബികളും പോയതാണ്. തങ്ങൾ പറയാണ്, നമ്മൾ കയറിയിറങ്ങിയ മലകളും താഴ്വരകളും, ആ താഴ്വരകും മലകളുമെല്ലാം നമ്മൾ കയറിയിറങ്ങുമ്പോൾ നമ്മുടെ കൂടെ വരാതെ മദീനയിലിരിക്കുന്ന ആളുകൾ, അവർ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഫിസിക്കലി അല്ല, ബൈ റിവാർഡ്, അള്ളാഹു നൽകുന്ന പ്രതിഫലം അവർക്കുമുണ്ട് സ്വഹാബികളെ. അവർക്ക് വരാതിരിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നല്ലോ, ഒരു കാരണമുണ്ടായിരുന്നല്ലോ. ആ കാരണം ഇല്ലായിരുന്നെങ്കിൽ അവർ വരുമായിരുന്നല്ലോ. അതല്ലേ അവരുടെ നിയ്യത്ത്. ആ നിയ്യത്തിന് അല്ലാഹു കൂലി കൊടുക്കുന്നു.